ഹലോ ഫ്രണ്ട്സ്, ഞാൻ നട്ടുപിടിപ്പിച്ചിരിക്കുന്ന ഫ്രൂട്ട് പ്ലാന്റ്സ് ഏതൊക്കെയാന്ന് കാണിക്കാം. ഒരു 5-6 മാസത്തിനുള്ളിൽ നട്ടുപിടിപ്പിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ, ഒന്നും ഫ്രൂട്ട്സ് ഒന്നും ആകാറായിട്ടില്ല. ഇത് തായ്ലൻഡ് റെഡ് ചാമ്പ. ഞാൻ മിക്കതും തന്നെ നട്ടുപിടിപ്പിച്ചിരിക്കുന്ന ചെടിച്ചട്ടിയിലാണ്. എന്താന്ന് വെച്ചാൽ, നമ്മളിവിടെ ഒരു തീരദേശ പ്രദേശത്തുള്ളവരായതുകൊണ്ട് തന്നെ ഇത്തരിത്തരി മണലാണ്, അതിൽ നട്ടാലൊന്നും പിടിക്കത്തില്ല. പണ്ടുണ്ടായിരുന്ന വലിയ മാവുകൾ, പഴയ മാവ്, പ്ലാവ്, തെങ്ങൊക്കെ അല്ലാണ്ട് നമ്മൾ വേറെ പുതിയത് എന്ത് നട്ടാലും ഒന്നും നേരെ പിടിക്കത്തില്ല. അതുകൊണ്ട് തന്നെ എല്ലാം ചട്ടിയിലോട്ട് മാറ്റി. ഇത് വയലറ്റ് ഗ്വാവയാണ്. ഇതൊരു എല്ലാം തന്നെ ഒരു 6 മാസം അല്ലെങ്കിൽ 7 മാസത്തിനുള്ളിൽ നട്ട ചെടികളാണ്. ഒന്നും ഫ്രൂട്ട്സ് ഒന്നും ആകാറായിട്ടില്ല. ഞാനൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് സാഫൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് മിൽക്ക് ഫ്രൂട്ടാണ്. ചെറിയ ചെടിയായിരുന്നു വാങ്ങിയപ്പോൾ, അത് ഇച്ചിരി വളർന്നിട്ടുണ്ട്. പിന്നെ ഈ നട്ടിരിക്കുന്ന നമ്മുടെ ഗോൾഡൻ കസ്റ്റാർഡ്, ഇതിൽ ഫ്ലവർ വന്നിട്ടുണ്ട്. പക്ഷെ ഇതിനു മുമ്പ് 3-4 ഫ്ലവർ ഉണ്ടായിരുന്നൊക്കെ പൊഴിഞ്ഞു പോയി. മുകളിൽ കണ്ടോ, ഒരു ഒരെണ്ണമെങ്കിലും കായ ഉണ്ടാക്കുമെന്ന് വിചാരിക്കുന്നു. ഇത് ജബോട്ടിക്കാവ. ജബോട്ടിക്കാവ ഏത് വെറൈറ്റി ആണെന്നൊന്നും അറിയത്തില്ല കേട്ടോ, എന്നാലും വാങ്ങിയാറിൽ നട്ടിട്ടുണ്ട്. ഓൾ സീസൺ തായ്ലൻഡ് മാങ്കോ. നട്ടൊരു 2 മാസം കഴിഞ്ഞപ്പോൾ നന്നായിട്ട് പൂവൊക്കെ ഇട്ട്, ഞാനത് പൂ വരുന്ന വരുന്ന കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ചെറിയ പ്ലാന്റ് ആയതുകൊണ്ട് നീ നിൽക്കുന്നത് ഏതാന്ന് പിടികിട്ടുന്നുണ്ടോ? നമ്മുടെ റംബുട്ടാൻ. അടുത്തത് ഇത് ഏത് പ്ലാവാന്ന് വെച്ചാൽ സിന്ദൂർ ജാക്കില്ലേ, റെഡ് കളർ വരുന്ന പ്ലാവാണ്. ഇത് മറ്റേ നാംഡോക്മായി മാവാണ്. പക്ഷേ ഇതിനെ കൊണ്ട് വച്ച നാൾ തൊട്ട് ഒരു മാറ്റമില്ല, ഒരു പുതിയ ലീഫ് പോലും വരുന്നില്ല, അത് അങ്ങനേ നിൽക്കുക. ഇത് എൻ്റെ ഫുൾ സൈസ് കാണിക്കാം, കണ്ടോ പിടി കിട്ടുന്നുണ്ട്. ഇടയ്ക്കൊന്നും ലീഫില്ല, അതൊക്കെ പറിച്ച് കളഞ്ഞതാ. ഇതെന്താന്ന് വെച്ചാൽ ആമസോണിൽ നിന്ന് വാങ്ങിയത്, ഒരു വർഷം മുമ്പ് വാങ്ങിയ ചെറിയൊരു ഓറഞ്ച് തയ്യ. പക്ഷെ ഇതിങ്ങനെ പൊങ്ങിപ്പോകുന്ന കാരണം ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്യും, വീണ്ടും പുതിയ സ്റ്റെമൊക്കെ വന്നിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷേ ഒരു വേറെ മാറ്റമൊന്നും കാണുന്നില്ല. ഫ്രൂട്ട്സോ കായൊക്കെ ഉണ്ടാകുമോന്നറിയത്തില്ല. ഇങ്ങനെ ഇടയ്ക്കിരിക്കണേ കുഞ്ഞ് സ്വീറ്റ് ലൂബി, ഇപ്പോൾ ഒരു 2 ആഴ്ചയുള്ളൂ വാങ്ങി വെച്ചിട്ട്. അത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണേ. സ്വീറ്റ് ലൂബി തന്നെയാണോ എന്നൊരു പിടുത്തമില്ല. ഇത് ഈ സ്വീറ്റ് മൾട്ട ഓറഞ്ച് ഇല്ലേ, നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഓറഞ്ച്, അങ്ങനെ പറഞ്ഞ് വാങ്ങി വെച്ചതാണ്. ഇത് മൊസാംബിയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കേ, വല്ലാണ്ട് വരുന്ന. പക്ഷേ ഇതിലൊക്കെ എന്താണെന്നറിയത്തില്ല, ചെറിയ ഉറുമ്പൊക്കെ കയറി ഇലകളൊക്കെ തിന്നുകൊണ്ടിരിക്കുക. ഇതും ഓറഞ്ച് തന്നെയാണ്, സ്വീറ്റ് ഓറഞ്ചിൽ പെടുന്നത് തന്നെയാണ്. ഇതിലിടയ്ക്ക് പൂവ് ഉണ്ടായതാണ്, പക്ഷെ കായ്ച്ചില്ല, അത് പൂവ് പോയി ഉണ്ടായിട്ട്. ഇതറിയാലോ നമ്മുടെ മറ്റേ കരമ്പോളോ എന്തെന്ന് സ്റ്റാർ ഫ്രൂട്ട്. ഇതിൽ കുറേ ഫ്രൂട്ട്സ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ, ഇപ്പോൾ എല്ലാം പോയി തീർന്നു നിൽക്കുക. ചെടിക്ക് വലിയ ആരോഗ്യമില്ല. ഇത് എന്തോ ചെറിയ ടൈപ്പാണ്. ഇത് അൽഫോൺസോ മാങ്കോയുടെ പ്ലാന്റാണ്. പക്ഷെ ലീവ്സൊക്കെ ഒരു ആരോഗ്യമില്ലാത്ത പോലെ ഇങ്ങനെ കറുത്ത പുള്ളിയൊക്കെ വന്നിട്ട് എന്തോ രീതിയിലത് നിൽക്കുന്നത്. ഞാൻ കുറച്ച് സാഫൊക്കെ അപ്ലൈ ചെയ്ത് നിർത്തിക്കുക. എനിക്ക് കൂടുതലായിട്ട് എന്ത് ഫെർട്ടിലൈസേഴ്സ് അല്ലെങ്കിൽ എന്ത് ചെയ്യണം എന്നൊന്നും അറിയത്തില്ല. ഞാനൊന്ന് തുടങ്ങി വെച്ചതേ ഉള്ളൂ, ഫ്രൂട്ട് പ്ലാന്റ്സൊക്കെ വാങ്ങി പതുക്കെ നോക്കാമെന്ന് വെച്ചു. ഇത് മറ്റൊന്നുള്ള ബേക്കറി ചെറി ഇല്ലേ, ആ പ്ലാന്റ്. ഇത് അവക്കാഡോ ബട്ടർഫ്രൂട്ടിൻ്റെ ചെറിയൊരു കമ്പായിരുന്നു. ഇപ്പോൾ ഒരു ലീഫൊക്കെ വന്നിട്ടുണ്ട്. എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് വലിയ പിടുത്തം ഇല്ല. ഇനി യൂട്യൂബ് ബാക്കി ചാനലൊക്കെ നോക്കി വേണം എനിക്ക്.
വേണ്ട ആവശ്യമായിട്ടുള്ള വളങ്ങളൊക്കെ കൊടുക്കാൻ. ഇത് വൈറ്റ്ഞാവൽ, ഇത് നമ്മുടെ നാടൻ മൾബറിയിലെ നല്ല മധുരമാട്ടം. ഇത് ഇടയ്ക്കിടയ്ക്ക് ഫ്രൂട്ട്സ് ഉണ്ടാവാറുണ്ട്, കാണാൻ പറ്റുന്നുണ്ട്. ചെറിയ ഫ്രൂട്ട്സാണ്. ഫ്രൂട്ട്സ് ഉണ്ടായി കഴിയുമ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് വിടും. ഫ്രൂട്ട്സ് ഉണ്ടാകുന്നുണ്ട്, ചെടി ചെറുതാണ്, നല്ല മധുരമാണ്. ഈ നിൽക്കുന്നത് പിടി കിട്ടുന്നുണ്ടോ ഇങ്ങനെ ഈ ചട്ടിയിൽ നിൽക്കുന്നത്? ഇത് അബിയു. മുമ്പ് നമ്മുടെ പറമ്പിൽ ഒരു അബിയു കൊണ്ട് വെച്ചിട്ട് അതപ്പം തന്നെ പോയി. അത് പറമ്പിൽ എന്ത് വെച്ചാലും അത് പിടിക്കുന്നില്ല, എത്ര കെയർ ചെയ്താലും പിടിക്കുന്നില്ല. അങ്ങനെയാണ് ഇങ്ങനെ ചട്ടിയിലോട്ടെല്ലാം മാറ്റിയത്. ഇത് പ്ലം ഇല്ലേ, നമ്മുടെ ട്രോപ്പിക്കൽ ക്ലൈമറ്റിലൊക്കെ വളർത്താൻ പറ്റിയ പ്ലം. അതിപ്പോൾ ഒരു 1 മന്ത് ആയിട്ടുള്ളൂ, ഒരൊറ്റ കമ്പ് മാത്രമായിരുന്നു, അതിലൊരു ലീഫ് പോലും ഉണ്ടായിരുന്നില്ല. വാങ്ങി അത് നല്ല ഷെയ്ഡിൽ വെച്ച് ഇത്രയും ലീഫാക്കി. ഇപ്പോൾ 2 ദിവസമേ ഉള്ളൂ ഞാൻ ഷെയ്ഡിൽ നിന്ന് പുറത്തെടുത്ത് വച്ചിട്ട്. ഇത് നമ്മുടെ ബ്ലാക്ക് ഞാവൽ. ഇത് മൾബറി, ബ്രസീലിയൻ മൾബറി. അതിങ്ങനെ നീണ്ടു പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കട്ട് ചെയ്ത് വിടണം എന്ന്. ഇങ്ങനെ നീട്ടം വെച്ച് പോവുക, വേറെ തണ്ടൊന്നും വന്നിട്ടുമില്ല. ഇത് മറ്റേ മിറാക്കിൾ ഫ്രൂട്ട്. പക്ഷേ സത്യം പറഞ്ഞാൽ മിറാക്കിൾ ഫ്രൂട്ട് പേര് കൊള്ളാം, അല്ലാതെ എപ്പോഴും അത് കായൊന്നും ഉണ്ടാകുന്നില്ല. ആദ്യം കുറച്ചുണ്ടായി, ഇനി കുഴപ്പമില്ല, ജസ്റ്റ് വെക്കാമെന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വശത്ത് മുറ്റത്ത് ഞാൻ ഫ്രണ്ടിലെ മുറ്റത്ത് ഇങ്ങനെ കുറച്ച് അറേഞ്ച് ചെയ്തിരിക്കുന്ന ചെടികൾ, ഫ്രൂട്ട് പ്ലാന്റ്സ് ആണിത്. കുറച്ച് പ്ലാന്റ്സ് കൂടി ഉണ്ട്, എല്ലാം കൂടെ ഈ ഒരു വീഡിയോയിൽ ലെങ്ത് കൂടിപ്പോകും, ഞാൻ വേറൊരു പാർട്ടായിട്ടിടാം.